കണ്ടോ? ഇല്ല. എടുത്തിട്ടുണ്ടോ? വിളിച്ചു നോക്ക്. വിളിച്ചു നോക്കാം, കിട്ടുന്നില്ല, ഫോൺ സൈലന്റ് ആണ്. ആദ്യത്തെ പരിപാടി ഒന്നുമല്ല, ഈ ഫോൺ കൊണ്ട് കളയുന്നത്. സൈലന്റ് ആക്കി വെക്കുകയും ചെയ്യും. അത് എന്ത് ഹെൽപ്പ് ചെയ്യും? ഇതെടുത്ത് വെച്ചേക്കാണ് താഴെയല്ല, ഫോൺ എടുത്തില്ല. പക്ഷെ ഐഡിയ ഒക്കെ പറഞ്ഞുതരാം. ഫോണിൽ കൂടെ ആണോ ജിമെയിൽ ആക്സസ് ചെയ്യണം? ഫോണിൽ കൂടെ എല്ലാം ആക്സസ് ചെയ്യും, വാട്സ്ആപ്പ്, ജിമെയിൽ എല്ലാം ചെയ്യണം. ഫോണിൽ കൂടെ ജിമെയിൽ ആക്സസ് ചെയ്യണമെങ്കിൽ മാത്രമേ ഈ പരിപാടി നടക്കുക ഉണ്ടോ? ഫോൺ സൈലന്റിലാണെങ്കിലും റിംഗ് ചെയ്യിക്കാൻ ഓപ്ഷൻ ഉണ്ട്. സംഭവം ഇത്രേ ഉള്ളൂ, നമ്മുടെ പ്ലേ ഡോട്ട് ഗൂഗിൾ ഡോട്ട് കോം, അതായത് ഗൂഗിൾ പ്ലേയിലേക്ക് നമ്മൾ നേരെ പോവാ. പേജിൽ പോകുമ്പോ റൈറ്റ് ഹാൻഡ് സൈഡിൽ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. ഈ സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ഫൈൻഡ് മൈ ഡിവൈസ് എന്ന് പറഞ്ഞൊരു സംഭവം കാണുന്നുണ്ടോ? അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇമെയിൽ ഐ ഡി ചോദിക്കും, അപ്പൊ നമ്മൾ ഇമെയിൽ ഐ ഡി അടിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഏത് ഇതാണെങ്കിലും ജിമെയിൽ അടിക്കുന്ന അടിച്ചാൽ മതി. നെക്സ്റ്റ് പാസ്വേഡ് ചോദിക്കും, സോ പാസ്വേഡ് അടിക്കാം. ഓക്കെ, പാസ്വേഡ് അടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് കയറും, ആ പേജിനകത്തേക്ക്. ഓക്കെ, ഇവിടെ നെവർ കൊടുക്കാം. ആൻഡ് ഇവിടെ കണ്ടോ, ആ ഫോൺ വിവോ 160 ആണല്ലേ, അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇനി എനിക്കത് പ്ലേ സൗണ്ട് എന്നുള്ളത് കാണുമ്പോ എവിടെ ഉണ്ടെങ്കിലും അത് പ്ലേ ആവും കേട്ടോ. സോറി, എപ്പോഴാണ് വെച്ചതെന്ന് ഓർമ്മയില്ല. സോറി, താങ്ക് യു. നന്ദി മാത്രമേ ഉള്ളോ? അപ്പൊ ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ ഫോൺസും കാണാതെ പോകുന്നുണ്ടെങ്കിൽ അത് സൈലന്റിലാണെങ്കിലോ ഈ പറഞ്ഞ കാര്യം ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ്, എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധം തന്നെയാണ് അവനവന്റെ ഫോൺ സൈലന്റ് ആക്കി വെച്ചിട്ട് ഇങ്ങനെ പോവാന്നുള്ളത്. സോ ഇത് സിമ്പിൾ മെത്തേഡാണ്, ഒന്നുകൂടെ നോക്കി കാണാം. എന്ന് വെച്ചത് എപ്പോഴും ശീലമാക്കണ്ട. കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.